श्रीमते भक्तिवेदांत स्वामिन् निधि नामिने। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदाय कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद की जय। गुरु महाराज की जय। गुरु प्रेमानंद हरि बोल। हरे कृष्ण। मदे गोबंदु मत्संगिन मद्गुरु मन्महादना निष्ठारग मद्भाग्या मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം ചതുസ്കന്ധം 24-ാം അധ്യായം ശ്ലോകം 35 ചിത്രഗീതത്തിലെ 3-ാമത്തെ ശ്ലോകം അല്ലെ. 4 ഇന്നലെ എടുത്തു. 35. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുജ്ഞായാന്തരാത്മനി. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുജ്ഞായാന്തരാത്മനി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ നമോ വിശ്വപ്രബോധായ പ്രത്യുജ്ഞായാന്തരാത്മനെ. നമോ വിശ്വപ്രബോധായാന്തരാത്മനെ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ നമോ വിശ്വപ്രബോധായ പ്രത്യുജ്ഞായാന്തരാത്മനെ. നമോ വിശ്വപ്രബോധായാന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണ സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ അന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ അന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുജ്ഞായാന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ അന്ധകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ അന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ അന്ധകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യജ്ഞായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
സംഘർഷണായ സൂക്ഷ്മായ ദുരന്തയാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുപ്നായാന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. വെരി ഗുഡ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम हरे नमो भगवते वासुदेवाय संकर्षणाय सूक्ष्माय दुरंदाय। प्रभु जी ഒന്ന് സ്ക്രീൻ വലുതാക്കോ. दुरंतायांधकाय च नमो विश्वप्रबोधाय प्रत्युत्मनायंतरात्मने। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय संकर्षणाय सूक्ष्माय दुरंदायांधकाय च नमो विश्वप्रबोधाय प्रत्युत्नायान्तरात्मने। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. യതി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിന്ദുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्णा प्रभु जी। ओम हरे कृष्ण. नमो भगवते वासुदेवाय संकर्षणाय सूक्ष्माय दुरंधायान्तकाय च नमो विश्वप्रबोधाय प्रत्युज्ञायान्तरात्मने। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുത്ഥായാന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശിവഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരാന്തായ അന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുജ്ഞായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम भगवते वासुदेवाय संघर्षणाय सूक्ष्माय दुरंदायान्तकाय च नमो विश्वप्रबोधाय प्रत्युज्ञायान्तरात्मने। हरे कृष्णा. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय संकर्षणाय सूक्ष्माय दुरंतायान्तकाय च नमो विश्वप्रबोधाय प्रद्युम्नायान्तरात्मने। हरे कृष्णा. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളൂ. അഡ്മിറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു ജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുമ്നായാന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുത്മനായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्णा प्रभु जी।
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായാന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ചൊല്ലുന്നു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഓം ചൊല്ലുക. നമോ ഭഗവതേ വാസുദേവായ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവരണം കേട്ടോ. സംഘർഷനായ സംയോജനത്തിന്റെ യജമാനനെ സൂക്ഷ്മായ ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ലാത്ത സൂക്ഷ്മ ഭൗതിക ഘടകങ്ങൾക്കായി ദുരന്തായ മറികടക്കാൻ കഴിയാത്തവന് വേണ്ടി അന്ധകായ ശിഥിലീകരണത്തിന്റെ യജമാനു വേണ്ടി ഓം നമഃ പ്രണാമങ്ങൾ. വിശ്വപ്രബോധായ ലോകത്തിന്റെ പുരോഗതിയുടെ യജമാനെ പ്രത്യുജ്ഞായ ഭഗവാന് വേണ്ടി അന്തരാത്മനെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പരമാത്മാവിന് വേണ്ടി ഭാവാർത്ഥമേ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സൂക്ഷ്മ ഭൗതിക ഘടകങ്ങളുടെ മൂലവും സംയോജനത്തിന്റെയും അതുപോലെ തന്നെ ശിഥിലീകരണത്തിന്റെയും മുഖ്യദേവനുമായ സംഘർഷണനും ബുദ്ധിയുടെ യജമാനനും മുഖ്യദേവനും എന്നറിയപ്പെടുന്ന പ്രത്യുപ്നനുമാകുന്നു. അതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. മുഴുവൻ ലോകവും നിലനിൽക്കുന്നത് പരമോന്നതനായ ഭഗവാന്റെ സംഘർഷണ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന സംയോജന ശക്തിയാലാണ്. ഭൗതിക ശാസ്ത്രജ്ഞർ ഭൗതിക ശക്തിക്കുള്ളിലെ പദാർത്ഥങ്ങളുടെ സംയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുത്വാകർഷണ നിയമവും മറ്റും കണ്ടുപിടിച്ചിട്ടുണ്ടാവും. എന്നാൽ എല്ലാ സംയോജനങ്ങളുടെയും യജമാനനെ സ്വന്തം വായുവിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശിഥിലീകരണ ജ്വാലയാൽ സർവനാശവും സൃഷ്ടിക്കാൻ സാധിക്കും. ഭഗവാന്റെ വിരാട് രൂപത്തെ പറ്റി പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിൽ ഇതിന്റെ വിവരണം കാണാം. സംയോജനത്തിന്റെ യജമാനൻ തന്നെ അദ്ദേഹത്തിന്റെ ശിഥിലീകരണ ശക്തിയുടെ ബലത്തിൽ ഈ ലോകത്തിന്റെ സംഹാരകനുമാകുന്നു. സംയോജനത്തിന്റെയും ശിഥിലീകരണത്തിന്റെയും അധിപൻ സംഘർഷനാണെങ്കിൽ വാസുദേവ ഭഗവാന്റെ തന്നെ മറ്റൊരു ഘടകമായ പ്രത്യുജ്ഞനാണ് ലോകത്തിന്റെ വളർച്ചയുടെ പരിപാലനത്തിന്റെയും ചുമതല. ലോകത്തിന്റെ വളർച്ചയുടെയും പരിപാലനത്തിന്റെയും ചുമതല. സൂക്ഷ്മായ എന്ന വാക്ക് സാരഗർഭമാണ്. കാരണം ഈ സ്ഥൂല ശരീരത്തിനുള്ളിൽ സൂക്ഷ്മ ഭൗതിക ശരീരങ്ങളുമുണ്ട്. മനസ്സും ബുദ്ധിയും നിത്യാഹങ്കാരവും ഭഗവാൻ അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ സവിശേഷ ശക്തിയാൽ വാസുദേവൻ, അനിരുദ്ധൻ, പ്രത്യുജ്ഞൻ ഈ ലോകത്തിലെ സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ഘടകങ്ങളെ നിലനിർത്തുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ സ്ഥൂല ശക്തികൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയും സൂക്ഷ്മ ശക്തികൾ മനസ്സും ബുദ്ധിയും അഹങ്കാരവുമാവുന്നു. ഇവയെല്ലാം പരമദിയോത പുരുഷൻ ഭഗവാന്റെ വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രത്യുജ്ഞൻ എന്നീ ഭാവങ്ങളിലൂടെ നിയന്ത്രിക്കപ്പെടുന്നു. ഇനി വരുന്ന ശ്ലോകങ്ങൾ ഇത് കൂടുതൽ വിശദീകരിക്കും. 36-ാമത്തെ ശ്ലോകം. ഭഗവാൻ അനേകം വിസ്തരണങ്ങൾ ഉള്ളതായിട്ട് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. ചൈതന്യ ചരിതാമത്തിൽ ഓരോ വിസ്തരണത്തിന്റെയും പേരെടുത്തിട്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങളെ കുറിച്ചിട്ട് അല്ലെ. അതിൽ ഓരോരോ വിഷ്ണു രൂപങ്ങളും അവരുടെ കയ്യിൽ പിടിച്ചിട്ടുള്ള ശംഖ്, ചക്ര, ഗദ, പത്മം അല്ലെ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരോ ഇതിലുള്ളത് വലത് കയ്യില് ശംഖ്, അല്ലെ ഇടത് കയ്യില് ശംഖുള്ളത്, അങ്ങനെ ഓരോന്നിന്റെയും ആ സ്ഥാനത്തിനനുസരിച്ചിട്ട് അത് പേരും വ്യത്യസ്തമാകുന്നു അല്ലെ. ഇപ്പോ ഭഗവാൻ തുടങ്ങുന്ന ബലരാമൻ നിന്നും ഭഗവാനിൽ നിന്നും ബലരാമനുണ്ടായി അല്ലെ, ബലരാമനിൽ നിന്നുള്ള വിസ്തരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ സംഘർഷണ ഭഗവാൻ എന്ന് പറയുന്നത് ബലരാമൻ തന്നെയാണ്. ബലരാമന്റെ തന്നെ ശക്തിയായിട്ടുള്ളതാണ്. അതാണ് ഇതിനെയൊക്കെ നിലനിർത്തുന്നത് എന്ന് പറയും. ആദിശേഷൻ അല്ലെ, അനന്തന്റെ കൊണ്ടാണ് ഇതൊക്കെ ഈ ഭൂമിയൊക്കെ നിലനിർത്തുന്നത്.
ഇപ്പൊ ഭഗവാന്റെ ചതുർവ്യൂഹങ്ങളാണ് പ്രത്യുഗ്ന, അനിരുദ്ധ, വാസുദേവ, സംഘർഷണം. അതിൽ സംഘർഷണമൂർത്തിയാണ് ശിവൻ ആരാധിക്കുന്നത്. ഓക്കെ, 36-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനേ. നമഃ പരമഹംസായ പൂർണായ നിർവൃതാത്മനേ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനേ. നമഃ പരമഹംസായ പൂർണായ നിർവൃതാത്മനേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി അനിത മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമ പരമഹംസായ പൂർണായ നിമൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമ പരമഹംസായ പൂർണായ നിരുതാത്മനെ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ നിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമഃ പരമഹംസായ പൂർണായ നിഭൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമ പരമഹംസായ പൂർണായ നിഭൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലഗോപാല മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ നിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമ പരമഹംസായ പൂർണായ നിവൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമ പരമഹംസായ പൂർണായ നിവൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഋതുരൂപകൃഷ്ണകാന്ത ദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. പ്രണാം ഹരേ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമഃ പരമഹംസായ പൂർണായ നിവൃതാത്മനെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമ പരമഹംസായ പൂർണായ നിവൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമഃ പരമഹംസായ പൂർണായ നിവൃതാത്മനെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുത്തര കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ നിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമഃ പരമഹംസായ പൂർണായ നിവൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനെ. നമഃ പരമഹംസായ പൂർണ്ണായ നിഭൃതാത്മനെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. നമഃ. എന്റെ എല്ലാ പ്രണാമങ്ങളും അങ്ങേക്ക്. നമഃ. പ്രണാമങ്ങൾ വീണ്ടും അനിരുദ്ധായ അനിരുദ്ധ ഭഗവാന് വേണ്ടി. ഋഷികേശൻ, ഇന്ദ്രിയങ്ങളുടെ യജമാനൻ, ഇന്ദ്രിയാത്മനെ, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രകൻ. നമഃ. അങ്ങേക്ക് എല്ലാ നമസ്കാരങ്ങളും. പരമഹംസായ പരമോന്നത പരിപൂർണനി, പൂർണ്ണായ പരമോന്നതനായ സമ്പൂർണനെ, നിവൃത ആത്മനെ, ഈ ഭൗതിക സൃഷ്ടിയിൽ നിന്നും വേറിട്ട് നിലകൊള്ളുന്നത്. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിന്റെ. എന്റെ ഭഗവാനെ, അനിരുദ്ധൻ എന്നറിയപ്പെടുന്ന പരമോന്നത നിയന്ത്രണ ദേവൻ എന്ന നിലയിൽ അങ്ങ് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നായകനാകുന്നു. ആകയാൽ അങ്ങേക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ വീണ്ടും വീണ്ടും അർപ്പിക്കുന്നു. സ്വന്തം വക്രത്തിൽ നിന്നുള്ള അഗ്നിജ്വാലകളാൽ സമഗ്ര സൃഷ്ടിയെ നശിപ്പിക്കുവാനുള്ള അങ്ങയുടെ കഴിവിന്റെ പേരിൽ അങ്ങ് സംഘർഷനെന്നും അനന്തനെന്നും അറിയപ്പെടുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിന്റെ. ഋഷികേശേന്ദ്രിയാത്മനെ, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രകൻ മനസ്സാണ്. മനസ്സിന്റെ നിയന്ത്രകൻ അനിരുദ്ധ ഭഗവാൻ. ഭക്തിത സേവനത്തിന്റെ നിർവഹണത്തിന് ഒരുവൻ കൃഷ്ണന്റെ പങ്കജപാദങ്ങളിൽ മനസ്സുറപ്പിക്കണം. ആകയാൽ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ മനസ്സും മുഴുകിക്കാൻ തന്നിൽ പ്രസാദിക്കണമെന്ന് മഹാദേവൻ മനസ്സിന്റെ നിയന്ത്രണ ദേവനായ അനിരുദ്ധ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവത്ഗീത 9:34 പറയുന്നു, മന്മനാഭവമത് ഭക്തോ മദ്യാജി മാം നമസ്കു. ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിന് മനസ്സ് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ധ്യാന നിമഗ്നനാക്കണം. ഭഗവത്ഗീത 15:15 ഇതും പറഞ്ഞിരിക്കുന്നു, മത്തസ്മൃതി ജ്ഞാനം അബൂഹനം ച. സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും വരുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്രകാരം അനിരുദ്ധ ഭഗവാൻ പ്രസാദിച്ചാൽ മനസ്സിനെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നതിന് സഹായിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അനിരുദ്ധ ഭഗവാൻ തന്റെ വിസ്തരണത്തിന്റെ പ്രഭാവത്താൽ സൂര്യദേവൻ കൂടിയാണെന്ന് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. സൂര്യന്റെ പ്രബലദേവൻ അനിരുദ്ധ ഭഗവാന്റെ വിസ്തരണമാകിയാൽ മഹാദേവൻ ഈ ശ്ലോകത്തിൽ സൂര്യദേവനോടും പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ചതുർവിസ്തരണങ്ങളാൽ വാസുദേവൻ, സംകൃഷ്ണൻ, പ്രത്യുപ്നൻ, അനിരുദ്ധൻ മനോകർമ്മങ്ങളുടെ ചിന്തിക്കുക, വികാരം കൊള്ളുക, ഇച്ഛിക്കുക, പ്രവർത്തിക്കുക എന്നുള്ള തരത്തിലുള്ള പ്രവൃത്തികൾക്കുള്ള ഭഗവാനാകുന്നു. മഹാദേവൻ അനിരുദ്ധ ഭഗവാനോട് ഭൗതിക ശരീരത്തിന്റെ നിർമ്മിതിക്ക് രൂപം നൽകുന്ന ബാഹ്യമായ ഭൗതിക ഘടകങ്ങളുടെ നിയന്ത്രണ ദേവനായ സൂര്യദേവൻ എന്നിൽ പ്രാർത്ഥിച്ചു. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറുടെ അഭിപ്രായ പ്രകാരം പരമഹംസൻ എന്നതും സൂര്യദേവന്റെ മറ്റൊരു നാമമാണ്. സൂര്യദേവൻ ഇവിടെ നിവൃതാത്മനെ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. ആവശ്യമായ മഴ പെയ്യിച്ച് എല്ലാ ഗ്രഹങ്ങളെയും നിലനിർത്തുന്നവൻ എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സൂര്യദേവൻ സമുദ്രങ്ങളിലെ ജലം ബാഷ്പീകരിച്ച് മേഘങ്ങളാക്കി കരയുടെ മുകളിലേക്ക് ചൊരിയിക്കുന്നു. മഴ പര്യാപ്തമായി ലഭിക്കുമ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ ഉത്പാദിപ്പിക്കാൻ കഴിയുന്നു. ഈ ഭക്ഷ്യധാന്യങ്ങൾ ഓരോ ഗ്രഹത്തിലെയും ജീവസത്തകളെ നിലനിർത്തും. സൂര്യദേവൻ ഇവിടെ പൂർണ്ണനെന്നും സംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സൂര്യനിൽ നിന്ന് പ്രസരിക്കുന്ന കിരണങ്ങൾക്ക് അന്ത്യമില്ല. സൃഷ്ടി മുതൽ കൊടാനുകൂടി വർഷങ്ങളായി സൂര്യദേവൻ ഈ പ്രപഞ്ചത്തിന് യാതൊരു അപജയവും കൂടാതെ ചൂടും പ്രകാശവും നൽകിക്കൊണ്ടേയിരിക്കുന്നു. പരമഹംസൻ എന്ന പദം പരിപൂർണ പരിശുദ്ധരായവരെ ഉദ്ദേശിച്ചാണ് പ്രയോഗിക്കാറ്. സൂര്യപ്രകാശം പര്യാപ്തമായി ലഭിക്കുമ്പോൾ മനസ്സും ശുദ്ധവും സുതാര്യവുമാകും. മനസ്സ് ശുദ്ധവും
സുതാര്യവുമാകുന്നു. മറ്റു വാക്കുകളിൽ ജീവസത്തകളുടെ മനസ്സിനെ പരമഹംസ തലത്തിൽ സ്ഥിതി ചെയ്യാൻ സൂര്യദേവൻ സഹായിക്കുന്നു. തന്റെ മനസ്സ് സദാ ശുദ്ധതയുടെ തലത്തിലായിരിക്കുവാനും ഭക്തിയുത സേവനത്തിൽ മുഴുകുവാനും തന്നോട് കൃപ കാട്ടണമെന്ന് മഹാദേവൻ അനിരുദ്ധനോട് പ്രാർത്ഥിച്ചു. അഗ്നി എല്ലാ വൃത്തിഹീനതകളെയും ചാമ്പലാക്കുന്നത് പോലെ സൂര്യദേവനും എല്ലാറ്റിനെയും ഉണക്കി അണുപ്രാണിനാശം വരുത്തുകയും പ്രത്യേകിച്ചും മനസ്സിലെ വൃത്തികെട്ട കാര്യങ്ങളുടെ അപ്രകാരം ഒരുവനെ ആധ്യാത്മിക ധാരണയുടെ തലത്തിലേക്ക് ഉയർച്ച നേടാൻ കഴിവുള്ളവനാക്കുകയും ചെയ്യുന്നു. ഈ ഒരു ശ്ലോകം നോക്കാം. 37-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വർഗാപവർഗദ്വാരായ നിത്യം സുദിശതേ നമഃ. നമോ ഹിരണ്യവീര്യായ ചതുർഹോത്രായ തന്തവേ. സ്വർഗാപവർഗദ്വാരായ നിത്യം ദിശതേ നമഃ. നമോ ഹിരണ്യവീര്യായ ചാതുർഹോത്രായ തന്തവേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലാമില്ല. നമുക്ക് ദിവ്യർത്തന ഭാവം. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജന മാതജിയും ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വർഗാപവർഗദ്വാരായ നിത്യം ശുശ്രിഷതേ നമഃ. നമോ ഹിരണ്യവീര്യായ ചാതുർഹോത്രായ തന്തവേ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർഗീയ ഗ്രഹങ്ങൾ അപവർഗ മോചനത്തിന്റെ പാത ദ്വാരായ കവാടത്തിലേക്ക് നിത്യം ശാശ്വതമായി ശുചിസതേ ഏറ്റവും പരിശുദ്ധമായതിനു വേണ്ടി നമഃ. അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ. നമഃ. എന്റെ നമസ്കാരങ്ങൾ. ഹിരണ്യ സ്വർണം, വീര്യായ ശുക്ലം, ചാതുഹോത്രായ ആ പേരിലുള്ള വൈദിക യജ്ഞങ്ങൾ, തന്തവേ വിസ്തരിക്കുന്നവനായി. ഇത്തരം ഭാവാർത്ഥം വേദാന്ത സാംസ്കൃത. എന്റെ ഭഗവാനെ, അല്ലയോ അനിരുദ്ധ, അന്യഗ്രഹങ്ങളുടെയും മോക്ഷത്തിന്റെയും കവാടങ്ങൾ തുറക്കുന്ന അധികാരി അങ്ങാകും. അവിടുന്ന് ജീവസത്യയുടെ പരിശുദ്ധ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട്. അതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സ്വർണം പോലെ പോലെയും അപ്രകാരം അഗ്നിരൂപത്തിലുള്ള ശുക്ലത്തിന്റെ ഉടമയായ അവിടുന്ന് ചാതുർഹോത്രത്തോടെ ആരംഭിക്കുന്ന വൈദിക യജ്ഞങ്ങളെ സഹായിക്കും. ആകയാൽ അങ്ങേക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സ്വർഗ എന്ന വാക്ക് ഉന്നത ഗ്രഹത്തിലെ പദവിയെയും അപവർഗ എന്ന വാക്ക് മോക്ഷത്തെയും വേദങ്ങളിൽ വിവരിച്ചിട്ടുള്ള കർമ്മകാണ്ഡീയ പ്രവർത്തനങ്ങളിൽ ആകർഷണമുള്ളവർ യഥാർത്ഥത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതരാണ്. അതുകൊണ്ട് ഒരുവൻ ഫലേച്ഛാകർമ്മങ്ങളുടെ ആധിപത്യത്തിന് ഉപരിയിലായിരിക്കണമെന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. മോക്ഷം അഥവാ മുക്തി വിവിധ തരത്തിലും പരമോന്നതനായ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മുക്തി. അനിരുദ്ധ ഭഗവാൻ ഫലേച്ഛാകർമ്മികളെ ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തി മാത്രമല്ല, ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തനെ അദ്ദേഹത്തിന്റെ അക്ഷീണ ശക്തി നൽകിയും സഹായിക്കും. താപം ഭൗതിക ശക്തിയുടെ പ്രഭവമാകുന്നത് പോലെ അനിരുദ്ധ ഭഗവാന്റെ പ്രചോദനം ഒരുവനെ
ഭക്തിയുത സേവന നിർവഹണത്തിനുള്ള ഊർജമാകുന്നു. പ്രഭുപാദ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ശ്രീല പ്രഭുപാദ് കി ഹരേ കൃഷ്ണ. ഇന്നലെ 34-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്റെ ഭഗവാനെ അങ്ങയുടെ നാവിൽ നിന്നും വരിച്ച താപരപ്പൂവിന്റെ പ്രഭാവത്താൽ സൃഷ്ടിയുടെ മൂലമങ്ങാകുന്നു. ഇന്ദ്രിയങ്ങളുടെയും ഇന്ദ്രിയവസ്തുക്കളുടെയും പരമനിയന്താവും സർവവ്യാപിയായ വാസുദേവനും അവിടുന്നാണ്. പരമശാന്തനായ അങ്ങയുടെ സ്വയം പ്രകാശിതാസ്തിത്വം മൂലം 6 വിധത്തിലുള്ള പരിണാമങ്ങളാലും സൃഷ്ടനാക്കപ്പെടുന്നില്ല. അപ്പോ ഭഗവാന് അനേകം നാമങ്ങളുണ്ടല്ലേ, അതുപോലെ തന്നെ അനേകം വിസ്തരണങ്ങളും. ഓരോ വിസ്തരണങ്ങൾക്കും ഓരോരോ നാമങ്ങളായിട്ട് ശ്രീ ചൈതന്യ ചരിതാമത്തിൽ പറയുന്നു. അതിലെ ആദ്യത്തെ ചതുർവിധങ്ങളാണ് പ്രത്യുപ്ന, പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, സംഘർഷണ എന്നുള്ള 4 രൂപങ്ങൾ. അതില് പ്രത്യുപ്നയെ കുറിച്ച് നേരത്തെ പറഞ്ഞു. വാസുദേവയെ കുറിച്ചിട്ട് ഇപ്പോഴും ഇന്നെടുത്ത ശ്ലോകത്തിൽ വാസുദേവനെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ. അപ്പോ വാസുദേവ, പ്രത്യുപ്ന, അനിരുദ്ധ, സംഘർഷണ ഇവര് ആദ്യത്തെ 4 ചതുർവിധങ്ങൾ എന്നാണ്. നേരത്തെ നമ്മൾ ഗോലോക ചാട്ടം കാണിക്കുമ്പോൾ അതിൽ കാണിച്ചു അല്ലെ. ഭഗവാന്റെ വിവിധ വിസ്തരണങ്ങളെ കുറിച്ച് പറയുമ്പോൾ കൃഷ്ണ ഭഗവാന്റെ ബലരാമുണ്ടാവും, പിന്നെയുള്ള വിസ്തരണങ്ങളെ കുറിച്ച്. ഇതിലുള്ള ഋഷികേശൻ ഇതൊക്കെ ഭഗവാന്റെ വിവിധ വിസ്തരണങ്ങളാണ്. അതിൽ ഓരോരോ വിസ്തരണങ്ങൾക്കും ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ വിശദീകരിക്കുന്നു. വിഷ്ണു രൂപങ്ങള് അനേകമുണ്ട്, അതിനൊക്കെ ഓരോരോ നാമങ്ങളുമുണ്ട് എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അതില് ഓരോ വിഷ്ണു രൂപത്തിനും ഓരോ നാമങ്ങളാണ്. അതിൽ അവരുടെ കയ്യിലുള്ള ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ പിടിച്ചിട്ടുള്ള ആ രീതികൾ നോക്കിയിട്ട് നമുക്ക് അത് ഏത് മൂർത്തിയാണ് എന്ന് മനസ്സിലാക്കാം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ചൈതന്യ ചേട്ടൻ ഞാൻ ഇപ്പോഴും എടുത്തിട്ട് അത് നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഓരോരോ മൂർത്തിയുടെ കയ്യിലുള്ള ശംഖ്, ചക്രം, ഗദ, പത്മ ഇത് വലത് കൈയിൽ, ഇടത് കൈയിൽ അങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് അവരുടെ നാമവും മാറും. സാധാരണ രീതിയിൽ എല്ലാവർക്കും ചോദിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലുള്ളതിനൊക്കെ വിഷ്ണു അല്ലെ. പൊതുവെ എല്ലാവരും വിഷ്ണു എന്താണ് അവിടെ വിഷ്ണു ക്ഷേത്രം അല്ലെ. അവിടുത്തെ മൂർത്തി എന്താണ്? വിഷ്ണു എന്ന് പറയും അല്ലെ. എന്നാൽ ഈ വിഷ്ണുവിനോ ഒരു പേരുണ്ട്.
അതിനെക്കുറിച്ച് ചൈതന്യ ചരിതാമത്തിൽ പറയുന്നു. 24ഓളം ഭഗവാന്റെ ആ നാമങ്ങൾ, ആ വിവിധ രൂപത്തിലുള്ള വിസ്തരണങ്ങള്, ആ വിസ്തരണങ്ങൾക്കൊക്കെ എല്ലാം ചതുർഭുജ രൂപങ്ങളാണെങ്കിലും അതില് ആ 4 കൈകളിൽ പിടിച്ചിട്ടുള്ള ശംഖും ശംഖ്, ചക്ര, ഗദാ, പത്മം, ഇത് താമരയും ശംഖും സുദർശന ചക്രവും ഗദയൊക്കെ പിടിച്ചിട്ടുള്ള മുന്നിലുള്ള കയ്യില്, പുറകിലുള്ള കയ്യില്, അതുപോലെ ചക്രം ഇടത് കയ്യില്, പിന്നെ ചക്രം വലത്, അങ്ങനെ ഓരോന്നും മാറുന്നതനുസരിച്ച് നാമങ്ങളും മാറുന്നതായിട്ട് ചൈതന്യ ചരിതാമത്തിൽ പറയും. അപ്പൊ 24 നാമങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. അതില് ചതുർവ്യൂഹങ്ങളാണിത്. പ്രത്യുഗ്ന, അനിരുദ്ധ, വാസുദേവ, സംഘർഷണ എന്നുള്ളതില് മഹാദേവൻ സംഘർഷണമൂർത്തിയാണ് പ്രധാനമായിട്ടും ആരാധിക്കുന്നത് പറയുന്ന ശാസ്ത്രങ്ങളിലൊക്കെ. ഇതിൽ 34ാമത്തെ ശ്ലോകത്തിൽ നമ പങ്കജനാഭായ ഭൂത സൂക്ഷ്മേന്ദ്രിയാത്മനെ വാസുദേവായ ശാന്തായ കൂടസ്ഥായ സരോജിഷേ. ഇതില് ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള വാസുദേവനെ കുറിച്ച് പറയുന്നു അല്ലെ. പിന്നീട് ഇന്നെടുത്ത ശ്ലോകത്തില് സംഘർഷണ, 35ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായ അന്ധകായ ച നമോ വിശ്വപ്രബോധായ പ്രത്യുഗ്നായ അന്തരാത്മനേ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സൂക്ഷ്മ ഭൗതിക ഘടകങ്ങളുടെ മൂലവും സംയോജനത്തിന്റെ അതേപോലെ തന്നെ ശിഥിലീകരണത്തിന്റെയും മുഖ്യദേവനുമായ സംഘർഷണവും ബുദ്ധിയുടെ യജമാനും മുഖ്യദേവനും എന്നറിയപ്പെടുന്ന പ്രത്യുഗ്നനുമാകുന്നു. അതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ. ഈ പ്രപഞ്ചം മുഴുവൻ സംഘർഷണ ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള അനന്തന്റെ മുകളിലാണ് ഇത് നിൽക്കുന്നത്. അനന്തനാണ് ഈ പ്രപഞ്ചം മുഴുവനും, ഈ ഭൂമി മുഴുവനും എടുത്ത് അദ്ദേഹത്തിന്റെ ചുമലിലാണുള്ളത്. അനന്തൻ ശ്രീപ്രഭുപാദ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം അവിടെ സംഘർഷണ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ അനന്തനെ ആദ്യം തന്നെ അവിടെ പ്രതിഷ്ഠിക്കും. പൂജയൊക്കെ ചെയ്യുമ്പോൾ സംഘർഷണ എന്താ പറയാ, അനന്തന്റെ രൂപം ഉണ്ടാക്കിയിട്ട് സംഘർഷണ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ആ മൂർത്തിയെ സ്ഥാപിക്കും. എന്നിട്ട് പിന്നീടാണ് ഇതിന്റെ മുകളിൽ ബിൽഡിംഗ് വെക്കുന്നത്. അപ്പൊ അതിൽ പറയും സംഘർഷണ ഭഗവാൻ അനന്തൻ ഈ അമ്പലം ഉയർത്തിക്കൊണ്ടുവരും. അപ്പൊ എല്ലാം നിൽക്കുന്നത് അനന്തന്റെ പുറത്താണ്. കാരണം സംഘർഷണ ഭഗവാൻ തന്നെ വിസ്തരണമാണ് അല്ലെ. ഓക്കെ, ഇവിടെ പറയുന്നു മുഴുവൻ ലോകവും നിലനിൽക്കുന്നത് പരമോന്നതനായ ഭഗവാന്റെ സംഘർഷണം എന്ന നാമത്തിൽ അറിയപ്പെടുന്ന സംയോജന ശക്തിയാലാണ്. ഭൗതിക ശാസ്ത്രത്തിന്റെ ഭൗതിക ശക്തിക്കുള്ളിലെ പദാർത്ഥങ്ങളുടെ സംയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുത്വാകർഷണ നിയമവും മറ്റും കണ്ടുപിടിച്ചിട്ടുണ്ടാവും. എന്നാൽ എല്ലാ സംയോജനങ്ങളുടെയും യജമാനി സ്വന്തം വായിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശിഥിലീകരണ ജാലയാൽ സർവനാശവും സൃഷ്ടിക്കാൻ സാധിക്കും. ഓ, ഭഗവാൻ തന്നെയാണ് ഇതിനൊക്കെ നിലനിർത്തുന്നത്. എന്നാൽ ഇതിനൊക്കെ ഇല്ലാതാക്കാനും ഭഗവാന് തന്നെ സാധിക്കുന്നു. ഭഗവാന്റെ വിരാട് രൂപത്തെ പറ്റി പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീത 11ാം അധ്യായത്തിന്റെ വിവരണം കാണാം. സംയോജനത്തിന്റെ യജമാനൻ തന്നെ അദ്ദേഹത്തിന്റെ ശിഥിലീകരണ ശക്തിയുടെ ബലത്തിൽ ഈ ലോകത്തിന്റെ സംഹാരകനുമാകും. സംയോജനത്തിന്റെയും ശിഥിലീകരണത്തിന്റെയും അധിപൻ സംഘർഷനാണെങ്കിൽ വാസുദേവ ഭഗവാന്റെ തന്നെ മറ്റൊരു ഘടകമായ പ്രത്യുമ്നനാണ് ലോകത്തിന്റെ വളർച്ചയുടെയും പരിപാലനത്തിന്റെയും ചുമതല. എന്താ പറയുന്നത്? പ്രത്യുമ്ന എന്താണ്? ലോകത്തിന്റെ വളർച്ചയുടെയും പരിപാലനത്തിന്റെയും ഒക്കെ ചുമതല പ്രത്യുമ്നാണ്. സംഘർഷനാണ് എല്ലാറ്റിന്റെയും സംഹാരം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു സംയോജനത്തിന്റെയും ശിഥിലീകരണ ശക്തിയുടെ ബലത്തിൽ ഈ ലോകത്തിന്റെ സംഹാരകനുമാകും. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, കാലോസ്മി ലോകക്ഷയ
ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്ന കാലവും ആകുന്നു. ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിനെയും സംഹരിക്കുന്നത്. ഭഗവാൻ തന്നെ ഗുണാവതാരങ്ങളായിട്ട് വരുന്നു അല്ലെ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരരായിട്ട് അല്ലെ. അതിൽ ബ്രഹ്മാവിന് സൃഷ്ടിയെ കുറിച്ചിട്ടും മഹാദേവന് സംഹാരവും പരിപാലനവും വിഷ്ണുവുമായിട്ട് പറയും അല്ലെ. അപ്പോ എല്ലാറ്റിന്റെയും സംഹാരകൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഒരു സേവകൻ എന്നുള്ളിൽ ശിവൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാറ്റിന്റെയും എന്താ സംഹാരകൻ ഭഗവാനാണ് അല്ലെ. നേരത്തെ ബ്രഹ്മാവ് പറഞ്ഞു, ബ്രഹ്മാവിൽ കൂടി മരണമുണ്ട് എന്നുള്ളതാണ് അല്ലെ. ബ്രഹ്മാവിന് 100 വയസ്സാകുമ്പോൾ തിരിച്ച് സമ്പൂർണ്ണ പ്രളയം ഉണ്ടാവുകയും ഭഗവാൻ തന്നെ ചോദിച്ചു. അപ്പോ എല്ലാറ്റിന്റെയും പരിപാലനത്തിന്റെ ചുമതല പ്രത്യുപ്തനാണെന്ന് പറഞ്ഞു. സൂക്ഷ്മായ എന്ന വാക്ക് സാരഗർഭമാണ്. കാരണം ഈ സ്ഥൂല ശരീരത്തിലുള്ള സൂക്ഷ്മ ഭൗതിക ശരീരങ്ങൾ, മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരം. ഭഗവാൻ അദ്ദേഹത്തിന്റെ വ്യത്യസ്ത സവിശേഷതകളാൽ വാസുദേവൻ, അനിരുദ്ധൻ, പ്രത്യുപ്തൻ ഈ ലോകത്തിലെ സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ഘടകങ്ങളെ നിരത്തുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സ്ഥൂല ശക്തികൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയും സൂക്ഷ്മ ശക്തികൾ മനസ്സും ബുദ്ധിയും അഹങ്കാരവും. ഇവയെല്ലാം പരമദൈവദോഷം ഭഗവാന്റെ വാസുദേവൻ, സംകൃഷ്ണൻ, അനിരുദ്ധൻ, പ്രത്യുപ്തൻ എന്നീ ഭാവങ്ങളിലൂടെ നിയന്ത്രിക്കപ്പെടുന്നു. ഇനി വരുന്ന ശ്ലോകങ്ങളിൽ ഭഗവാന്റെ ചതുർഗ്രഹങ്ങളായിട്ടുള്ള പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, സംകൃഷ്ണ ഇങ്ങനെയുള്ള ഈ 4 ഭാവങ്ങളിലൂടെ ഇവയൊക്കെ നിയന്ത്രിക്കപ്പെടുന്നു എന്ന് പറയും. നമ്മുടെ സ്ഥൂല ശരീരം അല്ലെ, അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട്. അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരം നമുക്ക് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതിനൊക്കെ ഭഗവാന്റെ വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്ന ഭഗവാന്റെ ആ ഭാവങ്ങളാല് നിയന്ത്രിക്കപ്പെടുന്നു. 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനേ നമ പരമഹംസായ പൂർണ്ണായ നിവൃതാത്മനേ. എന്റെ ഭഗവാനെ, അനിരുദ്ധൻ എന്നറിയപ്പെടുന്ന പരമോന്നത നിയന്ത്രണദേവൻ എന്ന ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നായകനാകുന്നു. ആകയാൽ അങ്ങക്ക് ഞാൻ എന്റെ പ്രണാമങ്ങളാൽ വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു. സ്വന്തം വക്തത്തിൽ നിന്നുള്ള അഗ്നിജാലകളാൽ സമഗ്ര സൃഷ്ടിയെയും നശിപ്പിക്കുവാനുള്ള അങ്ങയുടെ കഴിവിന്റെ പേരിൽ അങ്ങ് സംഘർഷൻ എന്നും അനന്തരെന്നും അറിയപ്പെടുന്നു. അപ്പോ അനിരുദ്ധ ഭഗവാനെ കുറിച്ച് പറയുന്നു, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നായകനാകുന്നു. ഋഷികേശൻ ഭഗവാന്റെ തന്നെ വേറൊരു നാമമാണ് ഇന്ദ്രിയങ്ങളുടെ യജമാനൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ഞാൻ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു, വീണ്ടും വീണ്ടും അർപ്പിക്കുന്നു. എന്താണ് മനസ്സും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അതിന്റെയൊക്കെ നായകൻ എന്ന് പറയുന്നത് അനിരുദ്ധ ഭഗവാനാണ് അല്ലെ. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ളതാണ് ഋഷികേശൻ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ പ്രണാമങ്ങളാണ്. ഓ എല്ലാറ്റിനെയും നശിപ്പിക്കുന്നതുകൊണ്ട് അങ്ങ് ആ കഴിവിന്റെ പേരിൽ സംഘർഷനെന്നും അനന്തനെന്നും അറിയപ്പെടുന്നു. ഇതൊക്കെ ഭഗവാന്റെ തന്നെ വിവിധ വിസ്തരണമാണ്. ഋഷികേശൻ, പത്മനാഭ, വാസുദേവ് അല്ലെ 24ഓളം ആ വിസ്തരണങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. നമ്മള് എന്താ പറയാ ആചമനമൊക്കെ ചെയ്യുമ്പോൾ അല്ലെ, വിശേഷ ആചമനം. സാധാ ആചമനം അല്ല, അത് കഴിഞ്ഞ് വിശേഷ ആചമനമുണ്ട്. 24 ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചിട്ട് ആചമനം ചെയ്യും. അപ്പോഴും നമ്മൾ ആ 24 നാമങ്ങളും ജപിക്കും. കേശവായ നമോ, നാരായണായ നമോ, മാധവായ നമോ, ഗോവിന്ദായ നമോ, വിഷ്ണുവേ നമ, മധുസൂദനായ നമ, ഓം പ്രത്യുപ്നായ നമ, അനിരുദ്ധായ നമ, വാസുദേവായ നമ, ഓം സംകർഷണായ നമ, അനിരുദ്ധായ നമ,
സംകൃഷ്ണായ നമ, വാസുദേവായ നമ, പ്രത്യുപ്നായ നമ, അനിരുദ്ധായ നമ, പുരുഷോത്തമായ നമ, അദോഷജായ നമ, നരസിംഹായ നമ, അച്യുതായ നമ, ജനാർദ്ദനായ നമ, ഉപദ്രായ നമ, ഹരയേ നമ, ശ്രീകൃഷ്ണായ നമ. ഇപ്പൊ 24 മന്ത്രങ്ങൾ ഉണ്ട്, ആ വിശേഷ ആചമനങ്ങൾ. അപ്പോ അത് ഈ ഭഗവാന്റെ 24 വിസ്തരണങ്ങളിലുള്ള 24 നാമങ്ങളാണ് അല്ലെ. നമ്മൾ തിലകം തൊടുമ്പോ ഭഗവാന്റെ 12+1 അല്ലെ നാമങ്ങൾ ജപിക്കും. അതുപോലെ തന്നെ വിശേഷ ആചമനത്തിന് 24 മന്ത്രങ്ങളും ജപിക്കും. തിലകം തൊടുമ്പോ അതുപോലെ തന്നെയാണ് അല്ലെ. കേശവായ, നാരായണായ, മാധവായ, കോവിത്തായ, വിഷ്ണുവേ, മധുസൂദനായ, തിരുക്രമായ, വാമനായ, ശ്രീധരായ, ഋഷികേശായ, പത്മനാഭായ, ദാമോദരായ, പിന്നെ വാസുദേവ. കഴിഞ്ഞു അല്ലെ. 12+1. അപ്പൊ വിശേഷ ആചമനങ്ങളിൽ ഈ 24 നാമങ്ങളും ജപിക്കുന്നു. ഓക്കെ. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് ചൈതന്യ ചരിതാമൃതത്തിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എന്നാല് അതിൽ ചൈതന്യ ചരിതാമൃതത്തിൽ മഹാപ്രഭു പറയുന്നുണ്ട്, ഓരോരോ മൂർത്തികളെയും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അവരുടെ കയ്യിലുള്ള ശംഖചക്ര ഗദാപത്മങ്ങള് നോക്കിക്കൊണ്ട് നമുക്കറിയാം ഇത് ഏത് മൂർത്തിയാണ്, ഈ ഭഗവാന്റെ പേര് എന്താണ്. നമ്മുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ചോദിച്ചാൽ മതി ഈ മൂർത്തിയുടെ പേരെന്താണ്. അപ്പൊ അറിയുന്ന ആളാണെങ്കിൽ ആ മൂർത്തിയുടെ പേര് പറഞ്ഞത് ജനാർദ്ദനാണ്, അല്ലെ കേശവനാണ്. അപ്പൊ അങ്ങനെ അവർ പറഞ്ഞു. അല്ലെങ്കിൽ അറിയാത്ത ആളാന്ന് പറയും ഇത് വിഷ്ണു തന്നെയാണ് അല്ലെ. അപ്പൊ വിഷ്ണു രൂപമാണെങ്കിലും ചതുർഭുജ രൂപമാണെങ്കിലും ആ മൂർത്തിക്കും ഒരു നാമം ഉണ്ടായിരുന്നു. ഋഷികേശേന്ദ്രിയാത്മന, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രകൻ മനസ്സാണ്, മനസ്സിന്റെ നിയന്ത്രകൻ അനിരുദ്ധ ഭഗവാൻ. ഭക്തി സേവനത്തിൽ നിർവഹണത്തിന് ഒരുവൻ കൃഷ്ണന്റെ പങ്കജപാദങ്ങളിൽ മനസ്സുറപ്പിക്കണമാകിയാൽ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ മനസ്സ് മുഴിക്കാൻ തന്നിൽ പ്രസാദിക്കണമെന്ന് മഹാദേവൻ മനസ്സിന്റെ നിയന്ത്രണ ദേവനായ അനിരുദ്ധ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭക്തി സേവനങ്ങളും ശരിയായ രീതിയിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് നല്ലതായിരിക്കണം അല്ലെ. മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കാൻ, നാമം ജപിക്കാനായിട്ട് മറ്റുള്ള സേവനങ്ങളും. അപ്പൊ മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കണം അല്ലെ, ശാന്തമായിരിക്കണം. അതിനെന്താണ് മനസ്സിന്റെ നിയന്ത്രകനായിട്ടുള്ള അനിരുദ്ധ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ അത്രയും ഉയർന്ന ഭക്തനാണ് അല്ലെ. ആ മഹാദേവൻ പോലും തന്റെ മനസ്സ് നിയന്ത്രിക്കാനായിട്ട് മനസ്സിന്റെ നിയന്ത്രക ദേവനായിട്ടുള്ള അനിരുദ്ധ ഭഗവാനോട് പ്രാർത്ഥിക്കും. ഭഗവത്ഗീത 9:34 പറയും, മന്മനാഭക്തോ മധ്യാജിമാം നമസ്കുരു. ഭക്തിയുടെ സേവനം നിർവഹിക്കുന്ന മനസ്സ് ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ ധ്യാനം നിമർത്തും. മന്മനാഭക്തോ. ഭഗവാൻ മനസ്സ് ഭഗവാന്റെ ഉറപ്പിക്കുക അല്ലെ. ഭഗവാനെ കുറിച്ച് എപ്പോഴും മനസ്സിൽ സ്മരിക്കുവാനായിട്ട്. ഭക്തിയുടെ സേവനം നിർവഹിക്കുന്നു മനസ്സ് ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ ധ്യാന നിവർത്തിക്കുക. നമ്മുടെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഉള്ള ചിന്തയിലായിരിക്കണമെന്ന്. അപ്പൊ ഇത് ഭഗവത്ഗീതയിൽ തന്നെ 15 പറയുന്നത്, അതും പറയുന്നത് മത്തസ്മൃതി ജ്ഞാനം അബോധം. സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും വരുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്രകാരം അനിരുദ്ധ ഭഗവാൻ പ്രസാദിച്ചാൽ മനസ്സിനെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ സഹായിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അനിരുദ്ധ ഭഗവാൻ തന്റെ വിസ്തരണത്തിന്റെ പ്രഭാവത്താൽ സൂര്യദേവൻ കൂടിയാണ്. ഭഗവാൻ പറയുന്നു സ്മരണയും അല്ലെ, ഓർമ്മയും മറവിയും ജ്ഞാനവും ഒക്കെ തരുന്നത് ഞാൻ തന്നെയാണെന്ന്. അപ്പോ നമ്മുടെ മനസ്സ് എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനത്തില് ഭഗവാനെ സ്മരിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് അനിരുദ്ധ ഭഗവാനോട് പ്രാർത്ഥിക്കാമെന്ന് പ്രഭുപാദരുടെ പറഞ്ഞു. അനിരുദ്ധ ഭഗവാൻ സൂര്യദേവൻ കൂടിയാണെന്ന് സൂചിപ്പിക്കുന്നു എന്നത്. സൂര്യദേവന്റെ പ്രബലദേവൻ, സൂര്യന്റെ പ്രബലദേവൻ അനിരുദ്ധ ഭഗവാന്റെ വിസ്തരണമാകിയാൽ മഹാദേവനെ സൂര്യദേവനോട് പ്രാർത്ഥിക്കും. അനിരുദ്ധ ഭഗവാന്റെ വിസ്തരണമാണ് സൂര്യൻ എന്ന് പറയുന്നത്.
കൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ചതുർവിസ്തരണങ്ങളാൽ വാസുദേവൻ, ശങ്കൃഷ്ണൻ, പ്രത്യുപ്നൻ, അനിരുദ്ധൻ മനോകർമ്മങ്ങളുടെ ചിന്തിക്കുക, വികാരം കൊള്ളുക, ഇച്ഛിക്കുക, പ്രവർത്തിക്കുക എന്നിവയാൽ നിബിഡ ഭഗവാനാകുന്നു. മഹാദേവൻ അനിരുദ്ധ ഭഗവാനോട് ഭൗതിക ശരീരത്തിന്റെ നിർമ്മിതിക്ക് രൂപം നൽകുന്ന ബാഹ്യമായ ഭൗതിക ഘടകങ്ങളുടെ നിയന്ത്രണ ദേവനായ സൂര്യദേവൻ എന്ന നിലയിൽ പ്രാർത്ഥിച്ചു. അപ്പോ സൂര്യചന്ദ്രന്മാരെയൊക്കെ നിയന്ത്രിക്കുന്ന ഭഗവാൻ തന്നെയാണ് പറഞ്ഞല്ലേ. ചന്ദ്രന്മാര് ഭഗവാന്റെ കണ്ണുകളാണ്. അല്ലെ? അപ്പോ സൂര്യനാരായണൻ, സൂര്യദേവൻ അല്ലെ, സൂര്യദേവനായിട്ടൊരു സ്ഥാനമാണ്. ചിലപ്പോൾ ആ സൂര്യന്റെ സൂര്യദേവന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ആരും ഇല്ലാതപ്പോ സ്വയം ഭഗവാൻ തന്നെ ആ സ്ഥാനം ഏറ്റെടുക്കും. അല്ലെ? സൂര്യനാരായണൻ. ചില സ്ഥലങ്ങളൊക്കെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് സൂര്യനാരായണ മൂർത്തി, സൂര്യനാരായണ പൂജ. എന്താ പറയാ, അപ്പൊ സൂര്യനായിട്ട് ഭഗവാൻ നാരായണൻ തന്നെ സൂര്യദേവനായിട്ട് വരും. അപ്പൊ ഇവിടെ പറഞ്ഞു, ഇപ്പോ അങ്ങനെയുള്ള ആ ഭഗവാൻ സൂര്യദേവൻ അനിരുദ്ധ ഭഗവാന്റെ വിസ്തരണമാകുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ സൂര്യദേവനോടും മഹാദേവൻ പ്രാർത്ഥിക്കുന്നത്. കൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ചതുർവിസ്തരണങ്ങളാൽ മനോകർമ്മങ്ങളുടെ ചിന്തിക്കോ, വികാരങ്ങളോ, ഇച്ഛിക്കോ, പ്രവർത്തിക്കോ എന്ന പേര് ഭഗവാൻ മഹാദേവൻ അനിരുദ്ധ ഭഗവാനോട് ഭൗതിക ശരീരത്തിന് നിർമ്മിതിക്ക് രൂപം നൽകുന്ന ബാഹ്യമായ ഭൗതിക ഘടകങ്ങളുടെ നിയന്ത്രണ ദേവനായ സൂര്യദേവനെ പ്രാർത്ഥിച്ചു. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറുടെ അഭിപ്രായ പ്രകാരം പരമഹംസൻ എന്നത് സൂര്യദേവന്റെ മറ്റൊന്നാണ്. സൂര്യദേവൻ ഇവിടെ നിവൃതാത്മനെ എന്ന ആവശ്യം ആവശ്യമായ മഴ പെയ്യിച്ച എല്ലാ ഗ്രഹങ്ങളെയും നിലനിർത്തുവാൻ എന്നവൻ എന്നാണ് ഇത് ചക്രവർത്തി ഠാക്കൂർ എന്താ പറയുന്നത്? പരമഹംസൻ എന്ന് പറഞ്ഞാൽ അതും ഒരു സൂര്യദേവന്റെ വേറൊരു നാമമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള മഴ പെയ്യിച്ചിട്ട് എല്ലാറ്റിനെയും നിലനിർത്തുന്നത് എന്ന് സൂചിപ്പിക്കുന്നതായിട്ടും ഇവിടെ പറഞ്ഞു. സൂര്യദേവൻ സമുദ്രങ്ങളെ ജലം ബാഷ്പീകരിച്ച് മേഘങ്ങളെ കരയുടെ മുകളിലേക്ക് ചൊരിയുന്നു. മഴ പര്യാപ്തമായി ലഭിക്കുമ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ ഉത്പാദിപ്പിക്കാൻ കഴിയുന്നു. ഭക്ഷ്യധാന്യങ്ങൾ ഓരോ ഗ്രഹത്തിലെയും ജീവസത്തകളെ നിലനിർത്തുന്നു. സൂര്യദേവൻ ഇവിടെ പൂർണ്ണൻ എന്നും അഭിസംബോധന ചെയ്യും. അല്ലെ, മഴ ലഭിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഭക്ഷ്യധാന്യങ്ങളൊക്കെ ഉത്പാദിപ്പിക്കാൻ സാധിക്കും. അത് എല്ലാവർക്കും നൽകുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടെന്നാൽ സൂര്യനിൽ നിന്നും പ്രസരിക്കുന്ന കിരണങ്ങൾക്ക് അന്ത്യമില്ല. സൃഷ്ടി മുതൽ കോടാനുകൂടി വർഷങ്ങളായ സൂര്യദേവന് ഈ പ്രപഞ്ചത്തിന് യാതൊരു അപജയവും കൂടാതെ ചൂടും പ്രകാശവും നൽകിക്കൊണ്ടിരിക്കും. പരമഹംസൻ എന്ന പദം പരിപൂർണ പരിശുദ്ധിയുള്ളവരെ ഉദ്ദേശിച്ചാണ് ഉപയോഗിക്കാറ്. സൂര്യപ്രകാശം പര്യാപ്തമായി ലഭിക്കുമ്പോൾ മനസ്സ് ശുദ്ധവും സുതാര്യവുമാകും. ഇപ്പോ സൂര്യചന്ദ്രന്മാരെ എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് എപ്പോഴും ചൂടും പ്രകാശവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കും. അല്ലെ, അതിന് വേറൊന്നും തന്നെ ചെയ്യേണ്ടതായിരിക്കും. അല്ലെ, ഇതെന്താണ്? ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്, ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അല്ലെ, ഇവിടെ മനുഷ്യര് ഉണ്ടാക്കിയിട്ടുള്ള വസ്തുക്കളൊക്കെ കാണാം. അത് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും കേടാകും. അല്ലെ, പിന്നെ അത് വീണ്ടും റിപ്പയർ ഒക്കെ ആക്കിയിട്ട് ചെയ്യണം. അല്ലെ, എന്നാൽ ഭഗവാന്റെ സൃഷ്ടികൾക്ക് ഇതൊന്നും തന്നെ ബാധകമല്ല. അല്ലെ, അത് എപ്പോഴും ശാശ്വതമായിട്ട് നിലനിൽക്കുന്നു. പൂർവ്വതിൽ പറഞ്ഞു, കോടാനുകോടി വർഷങ്ങളായിട്ട് സൂര്യദേവൻ പ്രപഞ്ചത്തിന് യാതൊരു അപജയവും കൂടാതെ ചൂടും പ്രകാശവും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ മഴയും നൽകിക്കൊണ്ടിരിക്കും. അല്ലെ, അപ്പൊ ഇങ്ങനെ സൂര്യപ്രകാശം പര്യാപ്തമായി ലഭിക്കും. മനസ്സ് ശുദ്ധവും സുതാര്യവുമാകുന്നു. മറ്റു വാക്കുകളിൽ ജീവസത്തുക്കളുടെ മനസ്സിനെ പരമഹംസ തലത്തിൽ സ്ഥിതി ചെയ്യാൻ സൂര്യദേവൻ സഹായിക്കും. തന്റെ മനസ്സ് സദാ ശുദ്ധതയുടെ തലത്തിലായിരിക്കുവാനും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുവാനും തന്നോട് കൃപ കാട്ടണമെന്ന് മഹാദേവൻ അനിരുദ്ധനോട് പ്രാർത്ഥിക്കുന്നു. അതാണ് മഹാദേവൻ പറയുന്നത്, തന്റെ മനസ്സെപ്പോഴും ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ വേണ്ടിയിട്ട്, ശുദ്ധമായിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കാരുണ്യം കാണിക്കണമെന്ന് ഭഗവാൻ തന്നെയായിട്ടുള്ള അനിരുദ്ധമൂർത്തിയോട് പ്രാർത്ഥിക്കുന്നു. അഗ്നി എല്ലാ വൃത്തിഹീനതകളെയും ചാമ്പലാക്കുന്നത് പോലെ സൂര്യദേവനും എല്ലാറ്റിനെയും ഉണക്കി അണുപ്രാണിനാശം വരുത്തും. പ്രത്യേകിച്ചും മനസ്സിലെ വൃത്തികെട്ട കാര്യങ്ങളുടെ അപ്രകാരം ഒരുവനെ ആധ്യാത്മിക ധാരണയുടെ തലത്തിലേക്ക് ഉയർച്ച നേടാൻ കഴിയുന്നവരാണ്. അഗ്നി എല്ലാറ്റിനെയും ചുട്ട് ചാമ്പലാക്കുന്നു. അല്ലെ, എന്ത്
എന്താ പറയാ മോശമായിട്ടുള്ള കാര്യങ്ങളും മാലിന്യങ്ങളായാലും മറ്റുള്ളതായാലും എല്ലാം എന്താണ് അഗ്നി ദഹിച്ച് അത് ചാരമാക്കി മാറ്റുന്നു അല്ലെ ശ്യാമലം. അതുപോലെ തന്നെ സൂര്യപ്രകാശം അല്ലെ സൂര്യന്റെ കിരണങ്ങള് രശ്മികള് എല്ലാറ്റിനെയും ഉണക്കുന്നു അല്ലെ. എന്ത് ആയാലും എന്ത് മാലിന്യങ്ങൾ ഉണ്ടായാലും അതൊക്കെ ഉണക്കിയിട്ട് ശുദ്ധമാക്കും അല്ലെ. സൂര്യപ്രകാശം എല്ലായിടത്തും ലഭിക്കും, ശുദ്ധജലത്തിൽ ലഭിക്കും അല്ലെ. എന്താ പറയാ മൂത്രങ്ങൾ അല്ലെ അതൊക്കെ ബാഷ്പീകരിച്ചിട്ട് അവിടെയൊക്കെ ശുദ്ധ. ഇപ്പോ സൂര്യൻ അതുകൊണ്ട് മലിനമാകുന്നു അല്ലെ. അപ്പോ അതുപോലെ എല്ലാറ്റിനെയും ഉണക്കിയാണ് പ്രാണിനാശം വരുത്തുകയും പ്രത്യേകിച്ച് മനസ്സിലെ വൃത്തികെട്ട കാര്യങ്ങളുടെ അപ്രകാരം ഒരുവനെ ആധ്യാത്മിക തരണത്തിൽ ഉയർച്ച നേടാൻ കഴിയുന്നവരാണ്. അപ്പൊ സൂര്യൻ എല്ലാറ്റിനെയും മാലിന്യങ്ങളൊക്കെ ആക്കുന്ന പോലെ എന്താണ് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളും ഇല്ലാതാക്കി തീർക്കണം. അങ്ങനെ അവരുടെയൊക്കെ കാരുണ്യം കൊണ്ട് ആധ്യാത്മിക തലത്തിലേക്ക് ഉയർച്ച നേടാൻ കഴിയുന്നവരാണ്. ഓരോരോ മനസ്സിന്റെ ദേവതകൾ, ഇന്ദ്രിയങ്ങളുടെ ദേവൻ അല്ലെ. അപ്പോ അവരോടൊക്കെ പ്രാർത്ഥിക്കുന്നു മഹാദേവൻ. മഹാദേവൻ അത്രയും ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. വൈഷ്ണവാനാം യഥാശം. അടുത്ത ശ്ലോകം പറയുന്നു, എന്റെ ഭഗവാനെ അല്ലയോ അനിരുദ്ധ, അന്യഗ്രഹങ്ങളുടെയും മോക്ഷത്തിന്റെയും കവാടങ്ങൾ തുറക്കുന്ന അധികാരി അങ്ങാവുന്ന അവിടുന്ന് ജീവസത്യയുടെ പരിശുദ്ധ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട്. അതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സ്വർണം പോലെയും അപ്രകാരം അഗ്നിരൂപത്തിലുള്ള ശുക്ലത്തിന്റെ ഉടമയായ അവിടുന്ന് ചാതുർഹോത്രത്തോടെ ആരംഭിക്കുന്ന വൈദിക യജ്ഞങ്ങളെ സഹായിക്കുന്നു. ആകയാൽ അങ്ങേക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ പറഞ്ഞു. സ്വർഗ എന്ന വാക്ക് ഉന്നത ഗ്രഹത്തിലെ പദവിയെയും അപവർഗ എന്ന വാക്ക് മോക്ഷത്തെയും വേദങ്ങൾ വിവരിച്ചിട്ടുള്ള കർമ്മകാണ്ഡീയ പ്രവർത്തനങ്ങളിൽ ആകർഷണമുള്ളവർ യഥാർത്ഥത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതരാണ്. അതുകൊണ്ട് ഒരുവൻ ഫലേച്ഛ കർമ്മങ്ങളുടെ ആധിപത്യത്തിന് ഉപരിയിലായിരിക്കണമെന്ന് ഭഗവത് നിർദ്ദേശിക്കും. മോക്ഷം അഥവാ മുക്തി വിവിധ തരത്തിലുണ്ട്. പരമോന്നതനായ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മുക്തി എന്ന് പറയുന്നത്. അപ്പൊ മുക്തി പല വിധത്തിലുമുണ്ട്. എന്നാൽ പ്രഭുപാദർ പറയുന്നു ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെയാണ് യഥാർത്ഥ മുക്തി എന്ന് പറയുന്നത്, ശ്രേഷ്ഠമായിട്ടുള്ള മുക്തി എന്ന് പറയുന്നത്. ഒരു ഭക്തൻ മുക്തി പോലും ആഗ്രഹിക്കില്ല എന്ന് പറയുന്നു. വില്യമംഗല ഠാക്കൂർ പറയുന്നു, ഒരു ഭക്തന്റെ മുന്നിൽ മുക്തി ദേവി കൂപ്പുകൈകളോടെ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നു സേവനങ്ങൾ ചെയ്യാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് മുക്തി നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ ഭക്തൻ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ആശ്രയിച്ചതിന് മഹാപ്രഭു പറഞ്ഞു, മാമ ജന്മനി ജന്മനീശ്വരി ഭവതാ ഭക്തിര. എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ അതിലൊക്കെ അങ്ങയുടെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ള മുക്തി എന്ന് പറയുന്നത്, ശ്രേഷ്ഠമായിട്ടുള്ള മുക്തി എന്ന് പറയുന്നത്. അനിരുദ്ധ ഭഗവാൻ ഫലേച്ഛ കർമ്മികളെ ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തി മാത്രമല്ല ഭക്തി സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തനെ അദ്ദേഹത്തിന്റെ അക്ഷീണ ശക്തി നൽകിയും സഹായിക്കും. താപം ഭൗതിക ശക്തിയുടെ പ്രഭവമാകുന്നത് പോലെ അനിരുദ്ധ ഭഗവാന്റെ പ്രചോദനം ഒരുവനെ ഭക്തിയുത സേവന നിർവഹണത്തിലുള്ള ഊർജ്ജമാകുന്നു. അപ്പൊ ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള അനിരുദ്ധ ഭഗവാൻ ഒരാളെ ഭക്തിയുത സേവനത്തിന് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് സഹായിക്കുന്നു. ഓക്കെ, 38ാമത്തെ ശ്ലോകം നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ പ്രഭുപാദ ജയ ഗുരുമരാജ് ജയ സായി ഗൗര പ്രേമാനന്ദ ഹരി ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാസംബുദ്ധിയവച പരിധാനം ഭാവനയ്ക്ക് വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ ജയ ശിവപ്രഭുപാദ ജയ ഗുരുമരാജ് ജയ ഗൗര പ്രേമാനന്ദ ഹരേ കൃഷ്ണ. നാളെ അക്ഷയ തൃതീയയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അല്ലെ. ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒക്കെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ നല്ല ദിവസമാണ്. അപ്പൊ നാളെ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അമ്പലത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധാരാളം സേവനങ്ങൾ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പരിധാനം ഭാവനയ്ക്ക് വൈഷ്ണവ അനന്തകോടി വൈഷ്ണവ
ഹരേ കൃഷ്ണ.